ദക്ഷിണ ലബനനിൽ നിന്ന് ഹിസ്ബുള്ള അയച്ച റോക്കറ്റ് ഗുലാൻ കുന്നിലെ ഇസ്രായേൽ സൈനിക കേന്ദ്രത്തിൽ പതിച്ച 18 പേർക്ക് പരിക്കേറ്റു. ഒരു സൈനികന്റെ നില ഗുരുതരമാണ്. മെതുല്ല, അപ്പർ ഗലീലി എന്നിവിടങ്ങളിലെ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ഹിസ്ബുള്ളയുടെ ആക്രമണം നടന്നു. അതിനിടെ ഇസ്രായേൽ സൈന്യം ലബനന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രത്യാക്രമണം നടത്തി. അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലറ്റ് പറഞ്ഞു. സംഘർഷം വ്യാപകമായ സാഹചര്യത്തിൽ പൌരന്മാരോട് ലബനനിൽ നിന്ന് ഉടൻ മടങ്ങാൻ സൌദി അറേബ്യ നിർദ്ദേശിച്ചു. ലബനൻ സ്ഥിതിഗതികൾ വിലയിരുത്തിയതായി തുർക്കി, ഇറാൻ നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. യുദ്ധമുണ്ടായ ലബനന്റെ കൂടെ നിലയുറപ്പിക്കുമെന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. റഫ ഉൾപ്പെടെ ഗസയിലെ വിവിധ ഭാഗങ്ങളിലും ഇസ്രായേൽ ആക്രമണം രൂക്ഷമാണ്. വ്യോമാക്രമണത്തിന് പുറമെ ഷെല്ലാക്രമണത്തിലും നിരവധി പേർ കൊല്ലപ്പെട്ടു. ഗസ സിറ്റിയിലെ ഷുജായിൽ 4 ദിവസമാണ് ഇന്നലെയും ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഹമാസ് നിർമ്മിത തുരങ്കങ്ങൾക്കുള്ളിലും പുറത്തുമായി ശക്തമായ ആക്രമണമാണ് തുടരുന്നത് എന്ന് സൈന്യം അറിയിച്ചു. അതേസമയം തുരങ്കങ്ങളിൽ ഫലസ്തീനികളെ ഇസ്രായേൽ സൈന്യം മാനുഷിക കവചമാക്കിയതിന്റെ തെളിവുകൾ അൽജസീറ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ തന്നെ ഈ ഇസ്രായേലിനെ ലോകത്തിന് മുൻപിൽ നാണം കെടുത്താനും അവരെ തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടിയുള്ള വാർത്തകളാണ് നടക്കമുള്ള കാര്യമാണ് ഇപ്പോൾ ഇസ്രായേൽ പുറത്തേക്ക് വിടുന്നത്. ഫലസ്തീൻ തടവുകാരെയാണ് യുദ്ധത്തിൽ മനുഷ്യ കവചമാക്കി മാറ്റുന്നത്. ഈ ജഷ്യയിലെ തെരുവുകളിലും മറ്റും നിരവധി മൃതദേഹങ്ങൾ അനാഥമായി കിടക്കുന്നതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി. ഇന്ധനക്ഷാമത്തെ തുടർന്ന് ഗസയിലെ അവശേഷിച്ച പ്രധാന ആശുപത്രിയായ കമാൽ അദ്വാനും അടച്ചിടലിന്റെ വക്കിലാണ് എന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ല എന്ന് നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലറ്റും വ്യക്തമാക്കി. ഈ തടവിലുള്ള മുഴുവൻ ഫലസ്തീനികളെയും വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടത് എന്ന പ്രകോപന പ്രസ്താവനവുമായി മന്ത്രി രംഗത്ത് വരുന്ന സാഹചര്യവും ഉണ്ടായിരിക്കുകയാണ്.